chocolate pudding in the recipe nokka nalla jelly like texture ulla vaayittal alinge pona oru pudding aanu nammal idu gelatino china glass onnum use cheyittilla valare korchu nammude veettil ulla ingredients maatram use cheyidondulla oru pudding aanu nammude kuttigalokke eppo paranjalum namukku idu cheythu kodukkan pattum just aa ingredients okke paalil onnu mix cheyidane shesham onnu kurukki edukka ennittu set cheyan vendittu vekkana athre ullu pani appo theerchayittum ellarum try cheythu nokkanam नमुक नमर चॉक्लेट पुडिंग तैयार वे इंग्रीडियंसाना इंग्रीडियंस आवश्यक वाले कुछ इंग्रीडियंसे अब आदमी वे अर लिटर फुल फैट मिल्क वेम इंस्टेंट कॉफी पाउडर वेम या ब्रूवि इंस्टेंट कॉफी पाउडर नमुक कॉर्नफ्लावर अलग कस्टर्ड पाउडर वेम पेन्डे कस्टर्ड पाउडर या कॉर्नफ्लावर आमुक मधुर आवश्यक पंचसार और काल कप डार्क चॉकलेट इत ऑप्शनल कई चेरत मे कोको पाउडर अद कुछ वे इत्र नमुक वे इंग्रीडियंस इन नमुक पुडिंग ट्रे आईटे ऐसी यूस नमें वीटल कप्स यूस अलग इतपोलते स्क्वायर शेप पुडिंग मोल्ड यूस आदमी नमुक और पान नाम पानो कुद्देशिक आ पान पालोच पार लिटर पालोच नमुक कुछ क्यों मिक्स अब आदमी और मूं टेबिस्पू कस्टर्ड पाउडर अब यादमे कॉर्नफ्लावर अब यूस म कुछ एन कस्टर्ड पाउडर एड़े नमक और मूं टेबिस्पू सें अलवान मूं टेबिस्पू कोको पाउडर इटक और उपड़े टेस्ट बालंसाट नमक कटो मिक्स अब इत ड न फ्लम ऑणाशे मिक्स कटपिड़ान चांस अब फ्लेम ऑन आक मुंब इतना मिक्सम नमुक कुक इन अर टेबिस्पू कॉफी पाउडर कॉफी फ्लेवर कुछ कूड़ल वेण टेबिस्पू वे इटको नोल मिक्स कटोल इतना नोल मिक्स इन नमक कुक अब फ्लेम ऑन और मीडियम लो फ्लेम इटक वे नमक कुक कई इड़को इत पेट रेडी आकट न्लम कूटी वेक अब अड़पिड़ान कटपिड़ान चांस स्लो कुकिंग ऐटों ना मीडियम लो फ्लेम इटक वे कंटिन्यूस इड़क और सामयो पत् मैक्सिमम मिनट ई पुडिंग नमुक रेडी आई कुछ समय नामिंग इलाक इतने तिकाई वरू ऐसम त्री फोर मिनट तिकाई वरू अब नमक पंचसार इटक अब या पगुति पंचसार इटकोड़े नोल मिक्स अब मधुर नोक कुछ वेण तोनी अब बाकी पंचसारे नमुक अब मुकाल कप पंचसार नामिद कोको पाउडर यूस कुछ कूड़ा मधुर आवश्यक वो अब पंचसार इटकोड़ नोल मिक्स अब कुछ समय नाम मिक्स कहल ना तिकाइट वरू इन पाल तिच वरण अब पाल तिच्ची पाले तिच्ची शेष और अंजु मिनट नो कुा मूड तिकाया मिलकोड़ कस्टर्ड पाउडर अलग नॉर्नफ्लावर चेरकें कॉर्नफ्लावर कुण पाल नोल कुण इतना तिकाइट अब या विस्क अटे नमुक वे ना वीटल तवी यूस मिक्स विस्क वेणर तिक्नस नमुक वे तिक्नस एम नमक नाम एड़
ചോക്ലേറ്റ്സ് ഡാർക്ക് ചോക്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം. ഇൻ കേസ് ഡാർക്ക് ചോക്ലേറ്റ്സ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ കുക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുക കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ്സ് ഉണ്ടെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ ചോക്ലേറ്റി ഫ്ലേവർ നമുക്ക് കിട്ടും. ഇൻ കേസ് ഇതുപോലെ ഡാർക്ക് ചോക്ലേറ്റ്സ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏത് ചോക്ലേറ്റ് ആണോ, മിൽക്ക് ചോക്ലേറ്റ് ആണെങ്കിൽ മിൽക്ക് ചോക്ലേറ്റ് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചോക്ലേറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മെൽറ്റായി വരണം, അത്രയേ ഉള്ളൂ. ഒരുപാട് ടൈമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുവാണ്. ഇപ്പോൾ ഇത് നല്ല സ്മോക്കിംഗ് ഹീറ്റാണ്. ഇപ്പോൾ ഉടനെ തന്നെ ഞാനിത് പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല. എൻ്റെ പുഡിംഗ് ട്രേ എന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ അല്ല. സോ ചൂടൊന്ന് ഒന്ന് മാറിയതിന് ശേഷമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റാവും. ഇത് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുവാണെങ്കിലും ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ കുറച്ച് ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഗ്ലാസിൻ്റെ പുഡിംഗ് ട്രേ ഒക്കെ ആണെങ്കിൽ അപ്പോൾ ചൂടോടുകൂടി തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഗ്ലാസിൻ്റെ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂട് മാറ്റിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ ഫുള്ളായിട്ട് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് സ്മൂത്താക്കി എടുക്കാം. ഇതിനെയും റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കാം. നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മുടെ പുഡിംഗ് ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഞാനിത് ഓവർ നൈറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. മിനിമം ഒരു 4 to 5 hours ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ഇത് എളുപ്പത്തിൽ ഡിമോൾഡ് ചെയ്യാൻ ഈ പുഡിംഗ് ട്രേയിൽ കുറച്ച് ഓയിലോ ബട്ടറോ ഒന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം പുഡിങ്ങിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കൊക്കോ പൗഡർ ഒന്ന് ഇതുപോലെ ഒരു അരിപ്പയിലൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഒരു ഡെക്കറേഷൻ പേർപ്പസിന് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പുഡിംഗ് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നൈഫ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ ഈസി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിങ്ങനെ നൈഫേൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. ടിൽ ദെൻ ഇറ്റ്സ് ബൈ ഫ്രം റീനു. താങ്ക് യു.